എല്ലാവർക്കും നീറായിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഇന്നൊരു അടിപൊളി റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നത്. പാക്കറ്റ് നൂഡിൽസ് വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതുമാത്രമല്ല ഇത് കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവുകയും ചെയ്യും. ഇതിന് ഒരുപാട് ഐറ്റം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കുറച്ച് വെജിറ്റബിൾസ്, ബട്ടർ, മൈദ, പാല്, പിന്നെ നൂഡിൽസ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രം അടുപ്പ് തേച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. തീ നന്നായി കുറച്ച് വെക്കാം, അല്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകും. ബട്ടർ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. പാൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ 5 പാക്കറ്റ് നൂഡിൽസ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ 2 കപ്പ് പാലെടുത്തത്. രണ്ട് പാക്കറ്റ് നൂഡിൽസ് ആണെങ്കിൽ 1 കപ്പ് പാലും 1 ടേബിൾ സ്പൂൺ മൈദയും മതി. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മൈദ പെട്ടെന്ന് കട്ട് പിടിക്കും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുരുമുളക് പൊടി, അതുപോലെ ഒറിഗാനോ, ക്രഷ്ഡ് ചില്ലി എല്ലാം ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഒറിഗാനോ എല്ലാവർക്കും അറിയുന്നതിന് നമ്മൾ പിസയിലെല്ലാം മെയിനായിട്ട് ഇടുന്നൊരു ഇൻഗ്രീഡിയൻസ് ആണ്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാപ്സിക്കം, ക്യാരറ്റ്, കോണ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചീസ് ചേർത്ത് കൊടുക്കാം. ചീസ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് സോസ് തിക്കാവും. ഇപ്പം നന്നായി തിക്കായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് ഇരിക്കുന്നോറും ഒന്നുകൂടി ഒന്ന് തിക്കായി വരും. നമ്മൾ മൈദ ചേർത്തതുകൊണ്ട് തന്നെ ചീസും ചേർത്തതുകൊണ്ട് സോസ് ഒന്നുകൂടി ഒന്ന് തിക്കാവും. ഇനി നൂഡിൽസ് ഒഴിക്കാം. അങ്ങനെ ഒരു പാത്രത്തിൽ 5 കപ്പ് വെള്ളം ഒഴിക്കുക. നമ്മൾ 5 പാക്കറ്റ് നൂഡിൽസ് ആണല്ലോ എടുക്കുന്നത്. ഇതൊന്ന് വെള്ളം വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നൂഡിൽസിൻ്റെ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, 1 ടീസ്പൂൺ ഒറിഗാനോ എല്ലാം കൂടി ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ നൂഡിൽസിലെ വെള്ളമെല്ലാം വറ്റി. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇതെങ്ങനെ സെർവ് ചെയ്യുന്നത് നോക്കാം. ആദ്യം ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സോസ്. അതിനുശേഷം അതിൻ്റെ മേലെ കുറച്ച് മോസറല്ല ചീസ്.
പിന്നെ ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്യാം. നൂഡിൽസ് ഇടുക, സോസ് വയ്ക്കുക, ചീസ് ഇടുക. ഇനി ഇത് ഓവനിൽ വെച്ച് ഒരു മിനിറ്റ് ബേക്ക് ചെയ്യാം. ആ ചീസൊക്കെ ഒന്ന് മെൽട്ടായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചീസെല്ലാം മെൽറ്റായി. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് ഫലൂദ റെഡിയായി. ശരിക്കും ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാവും. പിന്നെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഈസി റെസിപ്പിയാണ്. നൂഡിൽസെല്ലാം എല്ലാവരും വാങ്ങുന്നത് മൈദ, പാല്, ബട്ടർ എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടാം.